வாக்தானமே பாவனாத்மனே ஜீவன் நல்குன்ன சைதன்யமே பரிசுத்தாத்மாவே இயேசுவின் வாக்தானமே பாவனாத்மனே ஜீவன் நல்குன்ன சைதன்யமே பரிசுத்தாத்மாவே ചെറുപ്പം മുതൽ കണ്ണിന് കാഴ്ചക്കുറവായിരുന്നു. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ എനിക്കൊരു സർജറി ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞു വലുതാകുമ്പോഴത്തേനും ഒരു സർജറിയും കൂടെ വേണമെന്ന്. അപ്പോൾ എൻ്റെ പപ്പായ്ക്കും മമ്മിക്കൊക്കെ എല്ലാവർക്കും പേടിയായിരുന്നു എങ്ങനെയായി തീരുമെന്നൊന്നും ഓർത്തിട്ട് പേടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ സർജറി ചെയ്യാൻ തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ സർജറി ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ ഇവിടെ നാട്ടിൽ വന്നിട്ട് ധ്യാനം കൂടി ഇവിടെ ധ്യാനം കൂടി കഴിഞ്ഞിട്ട് ആ മാസം ഡിസംബർ അവസാനം തന്നെ എൻ്റെ സർജറി ചെയ്തു. അപ്പോൾ ഞാൻ ധ്യാനം കൂടിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ യാതൊരു കുഴപ്പവും കൂടാതെ സർജറി എല്ലാം ഭംഗിയായി നടത്തിത്തരണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഇപ്പോൾ 6 മാസമായി, യാതൊരു കുഴപ്പവും ഇല്ല. ഞാൻ കണ്ണാടി പവറുള്ള ഗ്ലാസ് വെച്ചുകൊണ്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ യാതൊരു കുഴപ്പവും കൂടാതെ എനിക്കെല്ലാം കാണാനൊക്കെ സഹായിക്കുന്നു. ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. പ്രൈസ് ദി ലോർഡ്. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഷെമ ഇസ്രായേൽ പ്രോഗ്രാമിൻ്റെ വചന വിരുന്നിലേക്ക് വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം, ദൈവത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ദൈവത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഇണപിരിയാത്ത 2 പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഏറ്റെടുക്കേണ്ട, ഇണപിരിയാതെ കിടക്കേണ്ട 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യത്തെ 2 കാര്യങ്ങളുടെ ഒരു സൽഫലമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വരാവുന്നതാണ് 3-ാമത്തെ കാര്യം. ആദ്യത്തെ 2 കാര്യങ്ങൾ, ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ കരുണയും. ബൈബിളിൽ പല വചനഭാഗങ്ങളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ഈ 2 കാര്യങ്ങൾ ഒന്നിച്ച് ഇണപിരിയാത്തവരെ പോലെ വന്നിരിക്കുന്നത്. ഈ 2 കാര്യങ്ങൾ, ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ കരുണയും, ഈ 2 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാൻ സാധിച്ചാൽ അതിൽ നിന്ന് ഉരുത്തിരിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സമാധാനം. ഈ 3 കാര്യങ്ങൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതും നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. 3 വചനഭാഗങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം. ഹെബ്രായ ലേഖനം 4:16, ഹെബ്രായർ 4:16, 1 തീമൊത്തി 1:2, 2 യോഹന്നാൻ 1:3. ഈ 3 വചനഭാഗങ്ങൾ ചേർത്ത് പിടിച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇക്കാര്യങ്ങൾ വളരെ വ്യക്തതയോടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ സമാധാനം. ഇനി ആർക്കാണ് ഈ കരുണ ലഭിക്കുന്നത്? കരുണ ലഭിക്കുന്നതും കരുണ ലഭിക്കേണ്ടതും പാപികൾക്കാണ്. നമ്മൾ കാണുന്നുണ്ട് പുറപ്പാട് പുസ്തകം 34:5-9 വചനഭാഗം. പാപികൾക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന വലിയൊരു കാര്യമാണ്, ഞാൻ കാരുണ്യവാനാണ്. ദൈവം കാരുണ്യവാനായ ദൈവമാണ്. ആ കാരുണ്യം പാപികൾക്കുള്ളതാണ്, അനുതപിക്കുന്ന പാപികൾക്ക്. അതുകൊണ്ടാണ്
ലൂക്കാസ് വിശേഷം 15:7 വായിച്ചാൽ, ഏതൊരു പാപി അനുതപിക്കുമ്പോഴും സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാവും. കാരണം ദൈവത്തിൻ്റെ കരുണ ആ വ്യക്തിയിലേക്ക് ഒഴുകി വരുന്നു. ആ വ്യക്തി വീണ്ടും ദൈവമകളുടെ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. അത് കണ്ട് സ്വർഗം സന്തോഷിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ദൈവത്തിൻ്റെ കൃപ. ദൈവം കാരുണ്യവാനും കൃപാലുവുമാണെന്നാണ് പുറപ്പാട് 34:5 മുതൽ വായിക്കുമ്പോൾ നമ്മൾ കാണുക. നമുക്കറിയാം ഈ കൃപ ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ആർക്കാണ്? പ്രഭാഷകൻ 32:14 വായിച്ചു കഴിഞ്ഞാൽ, പ്രഭാഷകൻ 32:14 അവിടെ പറഞ്ഞിരിക്കുന്നത്, ദൈവഭക്തർക്കാണ് ഈ കൃപ ലഭിക്കുക. ദൈവഭക്തർ ചെയ്യുന്നൊരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. അവർ അതിരാവിലെ ഉണരും, അവർ പ്രാർത്ഥിക്കും, അവർ ദൈവത്തിൽ ആശ്രയിക്കും. അങ്ങനെ ദൈവഭക്തരായി ജീവിക്കുന്ന വ്യക്തികൾ ശരീരത്തിൻ്റെ പ്രവണതകൾക്കനുസരിച്ചല്ല, ആത്മാവിൻ്റെ വിളി കേട്ട് ആത്മാവിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അവർ ജീവിക്കും. അങ്ങനെയുള്ളവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നതാണ് ദൈവത്തിൻ്റെ കൃപ, കൃപയുടെ ആ നിറവ്. മൂന്നാമത്തെ കാര്യം നമ്മൾ കണ്ടു, സമാധാനം. ഈ സമാധാനം ആർക്കാണ് ലഭിക്കുന്നത്? വചനം വളരെ വ്യക്തതയോടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, പാപരഹിത ജീവിതം നയിക്കുന്നവർക്ക്. പാപരഹിത ജീവിതം നയിക്കുന്നവർക്കാണ് സമാധാനം. നമ്മൾ കാണുന്നുണ്ട് യെശയ്യ 57:21 വചനം, യെശയ്യ 59:8 വചനം. ഈ വചനങ്ങളെല്ലാം വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത്, പാപിക്ക് സമാധാനം ഉണ്ടാകില്ല. ദൈവം കൂടെ ഇല്ലാത്തവർക്ക് യഥാർത്ഥ സമാധാനം അനുഭവിക്കാൻ പറ്റില്ല. ലോകത്തെ സ്നേഹിക്കുകയും ദൈവത്തോട് മൈത്രി കാണിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് യഥാർത്ഥ സമാധാനം ഉണ്ടാകില്ല. യോഹന്നാൻ്റെ സുവിശേഷം 14:27 വചനത്തിൻ്റെ സന്ദേശം അതാണ്, ഈ സമാധാനം ലോകത്തിന് കിട്ടില്ല. ഈ സമാധാനം ലോകത്തോട് മൈത്രി വെച്ച് പുലർത്തുന്നവർക്ക് അനുഭവിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ദൈവം തരുന്ന, നിലനിൽക്കുന്ന ആ സമാധാനം അത് നമുക്ക് വേണമെങ്കിൽ ദൈവത്തിങ്കിലേക്ക് നമ്മൾ തിരിയണം, ദൈവഭക്തരായി നമ്മൾ ജീവിക്കണം. ഇക്കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളൊരു 2 പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ പോവുകയാണ്. 1, ദൈവത്തിൻ്റെ കരുണ ലഭിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? 2, ദൈവത്തിൻ്റെ കൃപ ലഭിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? വചന വെളിച്ചത്തിൽ ഏതാനും ചില കാര്യങ്ങൾ, വചനഭാഗങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ദൈവത്തിൻ്റെ കരുണ ലഭിക്കാൻ നമ്മൾ കാണുന്നുണ്ട് റോമാലേഖനം 9:16 വചനം വായിച്ചു കഴിഞ്ഞാൽ, 15:16 വചനങ്ങൾ അവിടെ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, എനിക്ക് ദയ തോന്നുന്നവനോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് കരുണ തോന്നുന്നവനോട് ഞാൻ കരുണയും. പഴയ നിയമത്തിൽ ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഈ വചനം പുതിയ നിയമത്തിലും പറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും, എനിക്ക് ദയ തോന്നുന്നവനോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് കരുണ തോന്നുന്നവനോട് ഞാൻ കരുണ കാണിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നമ്മളോട് ദയ തോന്നണം, കരുണ തോന്നണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നിറവേറുന്നത്. ഉപേക്ഷിക്കേണ്ട കാര്യങ്ങൾ ഉപേക്ഷിക്കാനും ജീവിതത്തിലേക്ക് ഏറ്റെടുക്കേണ്ട കാര്യങ്ങൾ ഏറ്റെടുക്കാനും നമുക്ക് സാധിക്കുന്നത്. ഇനി ഈ കരുണ ലഭിക്കാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം? 1 കാര്യം, ദൈവത്തെ നമ്മൾ വിളിച്ചപേക്ഷിക്കണം. കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി വിളിച്ചപേക്ഷിച്ച സംഭവങ്ങൾ കാണുന്നുണ്ട് ലൂക്കാസ് സുവിശേഷകൻ 8:22 മുതലുള്ള വചനങ്ങളിൽ. പരിഭ്രാന്തരായ അപ്പസ്തോലന്മാർ, കാരണം കാറ്റും കോളും അവരുടെ വഞ്ചിക്കെതിരെ വന്ന് വഞ്ചി മുങ്കാറായി പരിഭ്രാന്തരായ അപ്പസ്തോലന്മാർ കർത്താവിനോട് വിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് എഴുന്നേറ്റ് നിന്ന് കാറ്റിനെയും കടലിനെയും ശാസിച്ചു, എല്ലാം ശാന്തമായി. പതിവുണ്ട്, ദൈവത്തോട് വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം നമ്മളെ സഹായിക്കാൻ കടന്നു വരുന്ന, ദൈവം നമ്മളോട് കരുണ കാണിക്കാൻ വരുന്ന നിരവധി സംഭവങ്ങൾ ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റും. ഏതാനും വചനഭാഗങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെട്ടിരിക്കാം. 2 Samuel 22:7, സങ്കീർത്തനം 18:6, ഈ 2 വചനഭാഗങ്ങളും വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, കഷ്ടതയിൽ
ഞാൻ കർത്താവിനോട് നിലവിളിച്ചു. കഷ്ടതയിൽ ദുരിതത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തോട് നിലവിളിച്ചു, അവിടുന്ന് സഹായത്തിനായി ഓടി വന്നു. ദൈവത്തോട് നമ്മൾ നിലവിളിക്കുമ്പോൾ, ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കാരുണ്യം നമ്മുടെ മേൽ വർഷിക്കും എന്നതാണ് ഈ വചനഭാഗത്തിൻ്റെ സന്ദേശം. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് സങ്കീർത്തനം 50:15 വചനം നമുക്ക് സുപരിചിതമായിരിക്കാം. അനർത്ഥകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ സഹായം തരും. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കാരുണ്യം നമുക്ക് ആവശ്യമാണെന്ന് മനസ്സിലാക്കുമ്പോൾ ആ ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ മേൽ കാരുണ്യം വർഷിക്കും. സങ്കീർത്തനം 14:4 വചനം വായിച്ചാൽ ഇക്കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇനിയും നമ്മൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നില്ലെങ്കിൽ നമ്മളോട് ദൈവം ചോദിക്കാൻ പോകുന്നൊരു കാര്യമുണ്ട്. സങ്കീർത്തനം 14:4 വചനം ദൈവം ചോദിക്കുകയാണ്, ഈ ജനത്തിന് സുബോധമില്ലേ? ഈ ജനത്തിന്, കാരണം എന്തുകൊണ്ടാണ് അവർ വിളിച്ചപേക്ഷിക്കാത്തത്? എന്തുകൊണ്ടാണ് അവർ നിലവിളിച്ചപേക്ഷിക്കാത്തത്? ഒരുപാട് പ്രശ്നങ്ങൾ, നേരുന്ന പ്രശ്നങ്ങൾ ജീവിതത്തിൽ, കുടുംബത്തിൽ വന്നിട്ട് ദൈവത്തോട് നിലവിളിക്കാതിരിക്കുന്ന എത്രയോ പേരുണ്ട്. അവരെക്കുറിച്ച് കർത്താവ് പറയുന്നൊരു കാര്യം, ഈ ജനത്തിന് ബോധമില്ലേ, സുബോധമില്ലേ, എന്തുകൊണ്ടാണ് അവർ നിലവിളിക്കാത്തത്? ഒന്ന് നിലവിളിച്ചാൽ ആ നിമിഷം തന്നെ നമ്മളെ സഹായിക്കാൻ ഓടിവരുന്നവനാണ് നമ്മുടെ കർത്താവ്. രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവർക്കാണ് ദൈവത്തിൻ്റെ കരുണയ്ക്കുള്ള അർഹത. മറ്റുള്ളവരോട് കരുണ കാണിക്കണം. കർത്താവ് നമ്മളോട് ഓൾറെഡി കരുണ കാണിച്ചു. നമ്മൾ അക്കാരുണ്യം ഏറ്റെടുത്തിട്ട് മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ നമുക്ക് പറ്റണം. അതില്ലാതിരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ കരുണ ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ടെങ്കിലും അതെടുത്ത് ആസ്വദിക്കാൻ നമുക്ക് പറ്റാതെ പോകുന്നത്. മറ്റുള്ളവരോട് കരുണ കാണിക്കണം. ഏതാനും വചനങ്ങൾ സങ്കീർത്തനം 18:25 വായിച്ചാൽ, വിശ്വസ്തനോട് വിശ്വസ്തതാപൂർവം കർത്താവ് പെരുമാറും, നിർമ്മലനോട് നിർമ്മലമായി പെരുമാറും. മത്തായിയുടെ സുവിശേഷം 7:1 വായിച്ചാൽ, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾ മറ്റുള്ളവരെ വിധിക്കരുത്. വീണ്ടും എൻ്റെ പ്രിയപ്പെട്ടവരെ, യാക്കോസ്ലിയ 2:13 വചനം കൂടി വായിക്കുകയാണെങ്കിൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, കാരുണ്യരഹിതർക്ക് കാരുണ്യരഹിതമായ വിധിയുണ്ടാവും. നമ്മൾ നമ്മുടെ സഹോദരങ്ങളോട് കരുണ കാണിക്കാതിരുന്നാൽ നമ്മുടെ മേൽ വരുന്ന വിധി അത് കാരുണ്യരഹിതമായിരിക്കും എന്ന്. അപ്പം അതുകൊണ്ട് മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ, അത് നമ്മുടെ സംസാരത്തിലാണെങ്കിലും പെരുമാറ്റത്തിലാണെങ്കിലും കരുണ കാണിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണയ്ക്ക് നമുക്ക് അർഹത ലഭിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം ഇതാണ്, സൽപ്രവൃത്തികളും ദാനധർമ്മങ്ങളും. മറ്റുള്ളവരോട് നമ്മൾ സൽപ്രവൃത്തികളും ദാനധർമ്മങ്ങളും അത് നൽകുന്ന സമയത്ത് ദൈവത്തിൻ്റെ കരുണയ്ക്ക് നമ്മൾ അർഹരായിത്തീരുമെന്ന്. 1 തീമോത്തി 6:18 വായിച്ചാൽ എൻ്റെ കാതലായ സന്ദേശം, സൽപ്രവൃത്തികളിൽ നിങ്ങൾ സമ്പന്നരാകണം. എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് മറ്റുള്ളവർക്ക് സഹായം ചെയ്ത് ചെയ്ത് നമ്മൾ സമ്പന്നരായിട്ട് മാറണം. ഹെബ്രായ ലേഖനം 13:16 വചനം വായിച്ചാൽ, ദൈവത്തിന് സ്വീകാര്യമായ ദൈവത്തിന് പ്രീതികരമായ ഒരു ബലിയർപ്പണത്തെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, നല്ല കാര്യങ്ങൾ, ആവശ്യങ്ങളിരിക്കുന്നവരെ സഹായിക്കുക, സൽപ്രവൃത്തികൾ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കർത്താവിന് പ്രീതികരമായ ഒരു ബലിയർപ്പണമായിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. വീണ്ടും പ്രിയപ്പെട്ടവരെ, പ്രഭാഷകൻ 29:12 വചനം വായിച്ചാൽ നമ്മുടെ ദാനധർമ്മം, സൽപ്രവൃത്തികൾ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവ ഒരു സമ്പത്താണ്, നിധിയാണ്. അത് നിധിയായിട്ട് കണക്കാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് നന്മയിൽ വളരാൻ, ദാനധർമ്മത്തിൽ നമുക്ക് വളരാൻ സാധിക്കും. അത് ദൈവത്തിൻ്റെ കാരുണ്യത്തിന് നമ്മളെ ഓരോരുത്തരെയും അർഹരാക്കുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം നമ്മൾ കണ്ടു, ദൈവത്തിൻ്റെ കൃപ, കൃപയുടെ നിറവ്. നമുക്ക് കാണാൻ സാധിക്കും ഹെബ്രായ ലേഖനം 4:16 വചനം പറഞ്ഞിരിക്കുന്നത്, ദൈവം കൃപയുടെ സിംഹാസനമാണ്, കൃപയുടെ സിംഹാസനം. ഹെബ്രായ ലേഖനം 13:9 വായിച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ
ശക്തമാക്കേണ്ടത് ഭക്ഷണം കൊണ്ടോ ലൗകിക കാര്യങ്ങൾ കൊണ്ടോ അല്ല, കൃപാവരത്താൽ. കൃപാവരത്താൽ നമ്മുടെ ഹൃദയത്തെ നമ്മൾ ശക്തമാക്കേണ്ടതുണ്ട് എന്ന് ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കാം. ഇതിൻ്റെ വെളിച്ചത്തിൽ ഒരു ആറേഴ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പെട്ടെന്ന് നമ്മളൊന്ന് കണ്ടുപോവുകയാണ്. ദൈവത്തിൻ്റെ കൃപ ലഭിക്കേണ്ടതിന് നമ്മൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, കൃപ അന്വേഷിക്കണം, അന്വേഷിക്കണം. ഒന്ന് പത്രോസ് 1:10 സന്ദേശം അതാണ്. നമ്മൾ കൃപ അന്വേഷിക്കണം, അന്വേഷിക്കുന്നവരാണ് കണ്ടെത്തുക. ജെറമിയാട് പുസ്തകം 29:13 വായിച്ചാൽ, പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. അവിടെ പ്രിയപ്പെട്ടവരെ, കൃപയുടെ സിംഹാസനമായ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ ആ ദൈവത്തെ നമുക്ക് കണ്ടെത്താൻ പറ്റും. രണ്ടാമത്തെ കാര്യം, കൃപയ്ക്കായി വിളിച്ചപേക്ഷിക്കണം. നമ്മൾ കണ്ടു കരുണയ്ക്കായി ദൈവത്തെ വിളിച്ചപേക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കൃപയ്ക്കായി ദൈവത്തെ നമ്മൾ വിളിച്ചപേക്ഷിക്കണം. സങ്കീർത്തനം 86:5 അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് സമൃദ്ധമായി അവിടുന്ന് കൃപ കാണിക്കുന്നു. ദൈവത്തെ നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ അങ്ങനെ വിളിച്ചപേക്ഷിക്കുന്നവരിലേക്ക് ദൈവം തൻ്റെ കൃപ സമർത്ഥമായി ഒഴുക്കും എന്നാണ് 86:5 നമ്മൾ വായിക്കുക. മൂന്നാമത്തെ കാര്യം, പ്രഭാതത്തിൽ ഉണർന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ കണ്ടു പ്രഭാഷകൻ 32:14 അതുപോലെ തന്നെ സങ്കീർത്തനം 147:148 വായിച്ചു കഴിഞ്ഞാൽ, രാത്രിയുടെ യാമങ്ങളിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം, രാത്രിയുടെ യാമങ്ങളിൽ വചനം മനനം ചെയ്യണം. അങ്ങനെയുള്ളവർക്ക് കൃപയുടെ സമൃദ്ധി ഉണ്ടാകും എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നാലാമത്തെ കാര്യമാണ്, യേശുവിൽ പ്രത്യാശ അർപ്പിച്ച് സമചിത്തരായിരിക്കണം. യേശുവിൻ്റെ കൃപയിൽ, യേശുവിൻ്റെ സ്നേഹത്തിൽ പ്രത്യാശ അർപ്പിച്ച് നമ്മൾ സമചിത്തരായിരിക്കണം. 1 പത്രോസ് 1:13 വായിച്ചാൽ ഇക്കാര്യം നമുക്ക് കാണാൻ സാധിക്കും. 1 പത്രോസ് 1:13 യേശുവിൻ്റെ കൃപയിൽ പ്രത്യാശ അർപ്പിക്കുക, സമചിത്തരായി കഴിയുക. ബാലൻസ്ഡ് ആയിട്ട് സമചിത്തത കൈവെടിയാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുമ്പോട്ട് പോകണം. 5 ഇതാണ്, കൃപാലുവായ ദൈവത്തെ സ്തുതിച്ച് മനോധൈര്യം പ്രാപിക്കണം. അങ്ങനെയുള്ളവർക്കാണ് കൃപയുടെ നിറവ് ലഭിക്കുക. നമ്മൾ നന്നായിട്ട് ദൈവത്തെ സ്തുതിക്കുമ്പോൾ മനോധൈര്യം നമുക്കുണ്ടാകും. അത് കൃപയുടെ നിറവിന് നമ്മെ സഹായിക്കും. 2 മക്കബായർ 11:9 വായിച്ചാൽ ഇക്കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സങ്കീർത്തനം 56:12 എല്ലാ ദിവസവും നമ്മൾ നിറവേറ്റേണ്ട ഒരു നേർച്ചയാണ് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നത്. 6 പാപം ചെയ്യാതിരിക്കുന്നവർക്കാണ് ദൈവത്തിൻ്റെ കൃപ ലഭിക്കുക. ജെറമിയ 31:10-11 പാപം ചെയ്യാൻ കഴിവും പാപം ചെയ്യാനുള്ള അവസരമുണ്ടായിട്ടും പാപം ചെയ്യാതിരിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ കൃപയുടെ ആ നിറവുണ്ടാകും. അവസാനമായിട്ട് 7 ഇതാണ്, വിശുദ്ധിയും പരമാർത്ഥതയും ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കണം. വിശുദ്ധിയും പരമാർത്ഥതയും നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ, പ്യൂരിറ്റി ആൻഡ് ഓണസ്റ്റി, ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചാൽ ദൈവ കൃപയുടെ നിറവ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് നിറയുന്നത് നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരുണയ്ക്കും ദൈവത്തിൻ്റെ കൃപയ്ക്കുമായി നമുക്കിനി ബാക്കിയുള്ള സമയം ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, സ്വർഗീയമായ മനോഹരമായ നിമിഷങ്ങൾ, ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നമുക്ക് നിൽക്കാൻ കിട്ടിയിരിക്കുന്ന നിമിഷങ്ങൾ, ദിവ്യകാരുണ്യത്തിൽ ജീവിക്കുന്ന കർത്താവിനെ വിളിച്ചപേക്ഷിക്കുവാൻ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യപ്പെട്ട നിമിഷങ്ങളാണ് ഈ ആരാധനയുടെ നിമിഷങ്ങൾ. ഹൃദയം തുറക്കാം, മനസ്സ് തുറക്കാം,
ജീവിതം സമർപ്പിക്കാം, നിലവിളിക്കാം, കർത്താവിനോട് ചേർന്നിരുന്ന് കരയാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് താഴ്മയോടെ ആ കരത്തിന് കീഴിൽ നിൽക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നമ്മളിന്ന് വചനത്തിലൂടെ കാണുകയുണ്ടായി. ദൈവത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന രണ്ട് ഇണപിരിയാത്ത രണ്ട് കാര്യങ്ങൾ, ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ കൃപയും. ആ കരുണയും കൃപയും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഏറ്റെടുത്താൽ നമ്മുടെ ജീവിതം മനോഹരമാകും. അതിൻ്റെ ഫലമായി നമ്മളിലുണ്ടാകുന്ന മൂന്നാമത്തെ കാര്യമാണ് സമാധാനം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് സമാധാനപൂർവമായ ഒരു ജീവിതം. അതിന് ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കരുണ നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയണം. നമുക്കിപ്പോൾ ഈ ഒരു അഭിഷേകം കിട്ടുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ. കരുണ കൃപ ദൈവത്തിൻ്റെ സിംഹാസനമാണ്. ആ സിംഹാസനത്തിലേക്ക് നമ്മൾ ഓടിയടുക്കണം എന്നുള്ളത് ഹെബ്രായ ലേഖനത്തിലൂടെ മനസ്സിലാക്കിയ കാര്യമാണ്. നമുക്കൊന്നു ചേർന്ന് ഈ കൃപയുടെ സിംഹാസനത്തെ, ഈ കരുണയുടെ സിംഹാസനത്തെ ദിവ്യകാരുണ്യത്തിൽ കണ്ടുകൊണ്ട് ഒന്ന് ചേർന്ന് ദൈവത്തെ അല്പസമയം സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, മഹത്വത്തോടെ അവിടുന്ന് എഴുന്നള്ളിയിരിക്കുന്ന ഈ ദിവ്യകാരുണ്യത്തിൽ കർത്താവേ, അവിടുത്തെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറന്നു തരണമേ. അവിടുത്തെ മഹത്വം ദർശിക്കുവാൻ കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തെ തുറന്നു തരണമേ. ഞങ്ങളൊന്നിയേർന്ന് അങ്ങയെ സ്തുതിച്ച് ആരാധിക്കുന്നു. കർത്താവേ, അങ്ങിൽ നിറഞ്ഞു നിന്ന് അവിടുത്തെ കരുണ, അവിടുത്തെ കൃപ ഞങ്ങളിലും നിറയുവാൻ ഇടവരുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. കൈകൾ കൂപ്പി കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ആഗ്രഹിക്കാം. നമ്മൾ കണ്ടു, കൃപയാണെങ്കിലും കരുണയാണെങ്കിലും ലഭിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കണം. ആഗ്രഹത്തോടെ അന്വേഷിച്ചു പോകണം. ഈ കൃപയും കരുണയുമെല്ലാം നമുക്ക് ലഭിക്കുന്നത് കൂദാശകളിലൂടെ, വചനത്തിലൂടെ, ദാനധർമ്മത്തിലൂടെ, സൽപ്രവൃത്തികളിലൂടെ, അങ്ങനെയുള്ള ഏതാനും ചില കാര്യങ്ങളാണ് വചന വെളിച്ചത്തിൽ നമ്മൾ ഇന്ന് ചിന്തിച്ചത്. പ്രിയപ്പെട്ടവരെ, ദാനധർമ്മം നമുക്കും നമ്മുടെ നിക്ഷേപമാക്കി മാറ്റുവാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം ധന്യമാകും. അനേകർ നമ്മളിലൂടെ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. അവിടെയാണ് ദൈവത്തിൻ്റെ കൃപയ്ക്കും ദൈവത്തിൻ്റെ കരുണയ്ക്കും അതിലൂടെ നമുക്ക് നേടിയെടുക്കാവുന്ന ആ സ്വർഗ സൗഭാഗ്യത്തിനും നമ്മൾ യോഗ്യരായിത്തീരുക. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഹൃദയം ദൈവത്തിന് മുമ്പിൽ തുറക്കുക. നമ്മളെ കാണുന്ന കർത്താവിൻ്റെ ഹൃദയം തുടിക്കുന്നത് പോലെ ദൈവത്തെ കാണുന്ന നമ്മുടെ ഹൃദയവും തുടിക്കട്ടെ. കർത്താവിൻ്റെ അളവറ്റ സ്നേഹമോർത്ത്, കർത്താവിൻ്റെ അളവറ്റ കാരുണ്യമോർത്ത്, കർത്താവിൻ്റെ അളവറ്റ കൃപയോർത്ത് നമ്മുടെ ഹൃദയങ്ങളും തുടിക്കട്ടെ. ആ ഹൃദയത്തുടിപ്പുകൾ ഒരു പ്രാർത്ഥനയായി സ്വർഗത്തിലേക്ക് ഉയരട്ടെ. നമ്മുടെ കഷ്ടതയിൽ, നമ്മുടെ അനർത്ഥങ്ങളിൽ ദൈവത്തെ നമ്മൾ വിളിച്ചപേക്ഷിച്ചാൽ ആ ദൈവോടി വരും, നമ്മളെ സഹായിക്കും. ആ വലിയ ബോധ്യത്തോടെ ഇവിടെ ഹൃദയ വികാരങ്ങളും വിചാരങ്ങളും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം, ഈ അൾത്താരയിലേക്ക് സമർപ്പിക്കാം. ദിവ്യകാരുണ്യം വാഴുന്ന ഈ അൾത്താരയിൽ വരുന്ന ഓരോ പ്രാർത്ഥനാ നിയോഗവും കർത്താവ് കൈക്കൊള്ളും, കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. ആ ബോധ്യത്തോടെ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ അവസ്ഥകൾ, ആവശ്യങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ശിരസ് നമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, കെട്ടുവാനും അഴിക്കുവാനും വിശുദ്ധീകരിക്കുവാനും വിടുതൽ നൽകുവാനും പൗരോഹിത്യത്തിൽ അങ്ങ് നൽകിയിരിക്കുന്ന അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് ഈ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വേദനിക്കുന്ന ഈ മക്കളെ ആശ്വസിപ്പിക്കണമേ. അവിടുത്തെ കൃപ യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളെ ആ കൃപയുടെ സമൃദ്ധിയിലേക്ക് കൈപിടിച്ചുയർത്തണമേ. കർത്താവേ, പാപികളായി ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ അങ്ങേക്കെതിരായി പാപം ചെയ്തവരാണ്, അവരോടും അങ്ങ് കരുണ കാണിക്കണമേ. ആ കരുണയും കൃപയും ഏറ്റെടുത്ത് സമാധാനപൂർവ്വം ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അവിടുത്തെ കരം നീട്ടി ഈ മക്കളെ ആശീർവദിക്കണമേ. ഇവരുടെ രോഗങ്ങളെ എടുത്തു മാറ്റണമേ. ഇവരുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്ത് ഇവർക്ക് ആശ്വാസവും സൗഖ്യവും സമാധാനവും നൽകണമേ. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യ അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് നിങ്ങളെയും നിങ്ങളുടെ നിയോഗങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും കുടുംബാംഗങ്ങളെയും ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ. ശിരസ് നമിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്ക് ഏറ്റെടുക്കാം. പരിശുദ്ധ പരമകാരുണ്യമേ.